ഇതാണ് പാലക്കാട്. കണ്ണനൂരിൽ കോൺഗ്രസ് പ്രവർത്തകരടക്കം നാലു പേർക്ക് വെട്ടേറ്റു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിരുന്ന റെനിൽ, വിനീഷ്, സുഹൃത്തുക്കളായ അമൽ, സുജിത്ത് എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, ഈ പ്രവർത്തകരുടെ ഒരു ആരോഗ്യനില അത് ഏത് രീതിയിലുണ്ട്? അതോടൊപ്പം തന്നെ ഇതിങ്ങനെ ഒരു ഇതിന് കാരണം എന്താണ്, ഈ ഒരു രീതിയിൽ ആക്രമിക്കാനുള്ള ഒരു കാരണം? സ്മിത, നാലു പേർക്കാണ് വെട്ടേറ്റിട്ടുള്ളത്. ഇവർ നാലുപേരും കോൺഗ്രസ് പ്രവർത്തകരാണ്. ഇന്ന് രാവിലെ 10:30 ഈ സംഭവം. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ് ഈ ആക്രമണത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പരിക്കേറ്റവർ പാലക്കാട്ടെ കോപ്പറേറ്റീവ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഇവരെ ആക്രമിച്ച സംഘവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ടായിരുന്നു. അതിന്റെ തുടർച്ച എന്നോണം ഇന്ന് രാവിലെ എത്തി ഇവർ ആക്രമിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 5 സംഘമാണ് ഇവരെ വെട്ടിയത്. ഈ പലിശയ്ക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതാണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും പോലീസ് കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിപ്പോരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, ചില ആളുകൾക്ക് കൈക്കടക്കമാണ് പരിക്കേറ്റിട്ടുള്ളത്. അത് ഗുരുതരമായിട്ടുള്ള പരിക്കല്ല, പക്ഷേ നാലു പേർക്ക് വെട്ടേറ്റിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ആശുപത്രിയിൽ നിന്നും പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഈ വെട്ടിയ ആളുകൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇതിനോടകം തന്നെ പോലീസ് ഊർജിതമാക്കിയിട്ടുമുണ്ട്. ശരി, പാലക്കാട് കണ്ണനൂരിലാണ് ഈ സംഭവം. കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ നാലു പേർക്കാണ് വെട്ടേറ്റത്. സാമ്പത്തിക ഇടപാടുകളുമായി നിലനിന്നിരുന്ന തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിഖിൽ പ്രമേഷാണ് വിവരങ്ങളുമായി ചേർന്നത്.